2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമയ്ക്കും ജലദോഷത്തിനും മരുന്ന് നൽകരുത്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ശ്രദ്ധാപൂർവമേ മരുന്ന് നൽകാവൂ. ആരോഗ്യ സ്ഥാപനങ്ങൾ നല്ല ഉൽപ്പാദകരുടെ മരുന്നുകൾ മാത്രമേ വിതരണം ചെയ്യാവൂ എന്നും ആരോഗ്യ മന്ത്രാലയം. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമമരുന്ന് കഴിച്ച കുട്ടികൾ മരിച്ച പശ്ചാത്തലത്തിൽ സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ജസ്റ്റിന തോമസ് വിശദാംശങ്ങളുമായി ചേരുകയാണ്. ജസ്റ്റിന, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ കുഞ്ഞു കുട്ടികളെയൊക്കെ കാണിക്കാൻ പോകുമ്പോൾ പലപ്പോഴും ഈ ചുമമരുന്നൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വാർത്ത വന്നതിന് ശേഷം വലിയ ആശങ്കയിലാണ് മാതാപിതാക്കൾ. അപ്പോൾ എന്ത് നിർദ്ദേശമാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിരിക്കുന്നത്? അതനുസരിച്ച് എന്ത് നടപടിയാണ് നമ്മുടെ ആരോഗ്യ വകുപ്പ് ഇവിടെ എടുക്കുന്നത്? അഞ്ജിത, നമുക്കൊക്കെ പരിചിതമാണ്. ചെറുപ്പം മുതൽ തന്നെ ഒരു ചുമമരുന്ന് കഴിക്കാത്ത മനുഷ്യരായിട്ട് ആരും ഉണ്ടാവില്ല. കുഞ്ഞുനാളുകളിലൊക്കെ കഫക്കെട്ട് വരുമ്പോൾ മാതാപിതാക്കൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് പലപ്പോഴും ഈ കപ്പ് സിറപ്പുകളാണ്. പലപ്പോഴും അത് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ ആശുപത്രികളിൽ പോലും പോകാറില്ല. ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നൊക്കെ ഈ കപ്പ് സിറപ്പുകൾ വാങ്ങി കഴിക്കുന്ന ഒരു ശീലമുണ്ട്. എന്തായാലും പക്ഷേ അത്ര നല്ല വാർത്തകളല്ല ചില സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ചും മധ്യപ്രദേശ്, രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത്. അവിടെ മധ്യപ്രദേശിൽ 9 കുട്ടികളാണ് ഈ ചുമമരുന്ന് കഴിച്ചതിനെ തുടർന്ന് മരിച്ചത്. പക്ഷെ അത് ഈ മരുന്നുകൊണ്ടാണോ എന്നുള്ള കാര്യത്തിലൊന്നും ഇപ്പോഴും ഒരു വ്യക്തത അല്ലെങ്കിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ ആ കുട്ടികൾ ചുമമരുന്ന് ഉപയോഗിച്ചിരുന്നു, ചുമയ്ക്കും ജലദോഷത്തിനുമുള്ള മരുന്നുകൾ ഉപയോഗിച്ചിരുന്നു. രാജസ്ഥാനിൽ 2 കുട്ടികൾ, 2ഉം 5ഉം വയസ്സുള്ള 2 കുട്ടികളുടെ മരണം കൂടി സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ മരുന്ന് സുരക്ഷിതമാണ്. മരുന്നിനെ കുറിച്ച് പരാതികൾ ഉയർന്നപ്പോൾ മരുന്ന് സുരക്ഷിതമാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയൊരു ഡോക്ടർ ഈ മരുന്ന് കഴിച്ചു. ആ ഡോക്ടർ ഇപ്പോൾ അബോധാവസ്ഥയിലാണ്. അപ്പോൾ അത്തരം ചില വാർത്തകൾ പുറത്തു വന്നതിനെ തുടർന്നാണ് ആരോഗ്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കപ്പ് സിറപ്പുകൾ കൊടുക്കാനേ പാടില്ല എന്നുള്ളതാണ് പുതിയ നിർദ്ദേശം. മാത്രമല്ല 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ പോലും അത് ഒരു ഡോക്ടറുടെ കൃത്യമായ നിർദ്ദേശത്തോടു കൂടി മാത്രമേ, ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ നിന്നോ എവിടെന്നെങ്കിലുമൊക്കെയോ കിട്ടുന്ന മരുന്നുകൾ നമ്മൾ മേടിച്ച് നമ്മളുടേതായ രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കരുത് എന്നുള്ളതാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശം വേണം. മാത്രമല്ല നാളുകളോളം ഈ ചുമമരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ചില രീതികളൊക്കെ പലപ്പോഴും മാതാപിതാക്കളൊക്കെ നടത്താറുള്ളതാണ്. അല്ലെങ്കിൽ ചുമ തീരുന്നിടം വരെ 1ഉം 2ഉം വട്ടമൊക്കെ. പക്ഷെ അത് കൃത്യമായ ഡോസുള്ള മരുന്നുകളാണ്. ഡോസ് കൂടിപ്പോയാൽ പോലും അത് അപകടമാണ് എന്നുകൂടിയാണ് ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ നിർദ്ദേശം നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ജസ്റ്റിന തോമസ് നൽകിയിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ കുഞ്ഞുങ്ങൾക്ക് കപ്പ് സിറപ്പൊക്കെ കൊടുക്കുന്നതാണ്. പലപ്പോഴും അപ്പോൾ ഈ ഡോക്ടർമാരുടെ നിർദ്ദേശമൊന്നുമില്ലാതെ നല്ല ഡോക്ടർമാരെയൊക്കെ കാണിച്ച ശേഷം മാത്രം, കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, കുറച്ചധികം കാശ് കയ്യിൽ നിന്ന് പോയാൽ പോലും ആരും അത് വേണ്ടാന്ന് വെക്കരുത്.